ഇതൊരു സ്മാർട്ട് ലൈറ്റ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ LED TV ആണ്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞത് പിക്ചറിൽ സൗണ്ട് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് കണ്ടീഷൻ നമുക്ക് നോക്കാം, ഓൺ ചെയ്ത് നോക്കാം. റെഡ് ലൈറ്റ് ഉണ്ട്, സ്റ്റാൻഡ് ബൈ LED, സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യും. സ്റ്റാൻഡ് ബൈ റിലീസായി. ബാക്ക് ലൈറ്റ് ഇല്ല തീരെ. ഒരു റിമോട്ടിൽ ഓൺ ഓഫ് ഒക്കെ ആവും. ബാക്ക് ലൈറ്റ് തീരില്ല, സ്ക്രീനിൽ ലൈറ്റ് കൊടുത്തില്ല. ബാക്ക് ലൈറ്റ് പോയിട്ടുണ്ടാകാനാണ് സാധ്യത. നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ബാക്ക് കവർ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലെ ബോർഡ്, കോംബോ ബോർഡ് എന്ന് പറയുക അതിനെ. ഇത് സ്പീക്കർ വയർ, ഇതാണ് ബാക്ക് ലൈറ്റ് ഉള്ള വയർ. പാനലിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ടല്ലേ റെഡ് ബ്ലാക്ക് വയർ. ആദ്യം തന്നെ ഇതിനകത്ത് സപ്ലൈ വരുന്നുണ്ടോ നോക്കാം. ഒരു 65-70 വോൾട്ട് ഇതിനകത്ത് വരണം. അതായത് ഇതാ ഇവിടെ ഈ പ്ലസ് മൈനസിലും അത്രയും വോൾട്ട് വരണം. ഓക്കെ, നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ആദ്യം പവർ ഓൺ ചെയ്തു. സ്റ്റാൻഡ് ബൈയിലാണ് നിൽക്കുക. സ്റ്റാൻഡ് ബൈയിൽ നിൽക്കുമ്പോൾ അതിൽ 24 വോൾട്ട് കാണിക്കും. സ്റ്റാൻഡ് ബൈ റിലീസായി കഴിഞ്ഞാൽ 26 വോൾട്ട് ഇപ്പോൾ കാണിക്കും. സ്റ്റാൻഡ് ബൈ റിലീസായി കഴിഞ്ഞാൽ ഇതൊരു 50 വോൾട്ടിന് മേലെ 65 വോൾട്ടുകൾ കാണിക്കും. സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യണം. സെറ്റ് ഓണാക്കി ബ്ലൂ ലൈറ്റ് വന്ന് 75 വോൾട്ട് വരെ പീക്ക് വന്നു, അതുവരെ വന്നു പോയി. അപ്പോൾ ബോർഡ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, സപ്ലൈ എല്ലാം വരുന്നുണ്ട്. LED കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇപ്പോൾ അത് ഡ്രൈവറിന് ഔട്ട്പുട്ട് വരുന്നില്ല. 26 വോൾട്ട് വന്ന് നിൽക്കും. അപ്പോൾ കംപ്ലൈൻറ്റ് ഈ ബാക്ക് ലൈറ്റിൻ്റെ തന്നെയാണ്. അപ്പോൾ ഈ ബാക്ക് ലൈറ്റ് നമ്മൾ റീപ്ലേസ് ചെയ്യാം. പാനൽ മൊത്തം അഴിക്കാം, എന്നിട്ട് നോക്കാം. പവർ ഓഫ് ചെയ്യുക. ഇനി നമുക്ക് പാനൽ അഴിക്കാം. പാനലിൻ്റെ സ്കെയിലർ ബോർഡിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ആദ്യം സ്റ്റിക്കർ അഴിച്ച് മാറ്റുക. ഇത് ഇലക്ട്രോണിക്സ് തുടക്കക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് ഇലക്ട്രോണിക്സിനെ കുറിച്ച് ബേസിക് അറിയില്ലാത്തവർ ഇത് ചെയ്ത് നോക്കരുത്. കാരണം എന്ന് വെച്ചാൽ ഷോക്ക് അപകടത്തിൻ്റെ അല്ല, ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഈ സ്ട്രിപ്പ് എന്ന് പറയുന്ന ഇതിനെ കോപ്പ് എന്ന് പറയും, ചിപ്പ് ഓൺ സ്ട്രിപ്പ്, ഇത് വിട്ടുപോവുകയോ ഇത് അഴിക്കുമ്പോൾ എന്തെങ്കിലും ക്രാക്കോ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ ചെയ്യുമ്പോൾ ഈ പാനലിന് ഇതിന് നമ്മുടെ സ്ക്രീനിൽ ക്രാക്ക് വിടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാം. ആദ്യം LED സ്കേബിൾ റിമൂവ് ചെയ്യാം. അതിങ്ങനെയാണ് കേബിൾ റിമൂവ് ചെയ്ത് വെച്ചാൽ കൂടെ അതിനുശേഷം ഈ LVDS ഈ വിടിച്ചതിന് ശേഷം നമ്മുടെ സ്കെയിലർ ബോർഡ് ഇതുപോലെ ഇത് ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടൊരു ടേപ്പ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കറക്റ്റ് പ്രോപ്പർ ഗ്രൗണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലും അതൊന്ന് വിടിച്ച് വയ്ക്കുക. ഇത് 32 ഇഞ്ചിൻ്റെ 32 ഇഞ്ചിൻ്റെ സാംസങ് പാനലാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിനടിയിൽ ഒരു 3 ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ചാണ് ഇത് ഈ പാനൽ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അത് വലിച്ച് പറിച്ചെടുക്കരുത്. ബ്ലേഡ് അല്ലെങ്കിൽ സർജിക്കൽ നൈഫാണ് ഉപയോഗിക്കുന്നത്. വളരെ സൂക്ഷിച്ച്
കയ്യും തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലേഡ് താഴെ പോയി ഈ കോപ്പിലങ്ങനെ കൊണ്ടുകഴിഞ്ഞാൽ പിന്നെ വലിയ നഷ്ടങ്ങൾ സംഭവിക്കും. അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ചെയ്യണം. ഇലക്ട്രോണിക്സിനെ കുറിച്ച് അറിയാത്ത ആളുകൾ ഇത് പരീക്ഷിച്ച് നോക്കരുത്. ഇതെന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. ഇവിടെ ചിപ്പ് ഉണ്ട്, ചിപ്പ് ഓൺ ഫിലിം എന്ന് പറയും. ഇതാണ് ചിപ്പ്. ഇപ്പം നമുക്കിനി ഇത് ഈ ഫ്രെയിമും കൂടി അടിച്ചതിന് ശേഷം ഉള്ളിലുള്ള കാണിച്ചു തരാം. അപ്പം ഇവിടെ ഒരു 4 സ്ക്രൂ ഉണ്ടാകുമ്പോൾ ഞാൻ അഴിച്ചു. ഇനി ഇത് റിമോട്ട് പോലെ ഇത്രയും ഭാഗത്ത് ഒരു സ്ക്രൂ ഒന്നുമില്ല. നമ്മളത് പ്രസ് ലോക്കിംഗ് ആണ്. അത് വളരെ സൂക്ഷിച്ചാണ് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ ചെയ്യുന്നത്. ഈ പ്ലാസ്റ്റിക് ഒക്കെ നമ്മൾ റിമൂവ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമ്മൾ അഴിച്ചെടുക്കുന്ന സമയത്ത് ഈ മേടിച്ചതിന് ശേഷം ഇതിൻ്റെ പ്രൊട്ടക്റ്റീവ് ഒരു കവറുണ്ട്, അതുപോലും റിമൂവ് ചെയ്തിട്ടില്ല. നമ്മൾ ഇങ്ങനെ ഈ പ്രസ് ലോക്കിങ് പിടിച്ചെടുക്കണം. ഇതിങ്ങനെയാണ് ഈ കവർ നമുക്ക് മാറ്റിവെക്കാം. എൻ്റെ മുകളിലൊരു കവറുണ്ട്, കണ്ടില്ലേ? ഇതൊന്നും ടി വി ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതൊന്നും മാറ്റേണ്ടതായിരുന്നു. ഇതൊരു മാറ്റിയിട്ടില്ല, നല്ല കാര്യം. കുറേ സേഫാണ്. ഇതിലൊരു സ്റ്റിക്കറുണ്ട്, ഇവിടെ വയ്ക്കാം. ഒട്ടിക്കുവാനാണ്. അതുപോലെ തന്നെ കൂടി ഒട്ടിക്കൊണ്ട് എങ്ങനെ എടുക്കണം? പാനിൽ ഇവിടെ നിന്ന് ഇറക്കണം. TFT പാനലാണ് ഈ കാണുന്നത്. സാംസങ് ടൈപ്പ് 32 ഇഞ്ച് TFT പാനൽ കണ്ടില്ലേ? അത്യാവശ്യം ബ്രാൻഡഡ് മോഡൽ ഇതുപോലെ സ്റ്റിക്കറുകളൊന്നും ഉണ്ടാവില്ല. നിറച്ച സ്റ്റിക്കറാണ്. സ്റ്റിക്കർ ഊരുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. ബലം പിടിച്ച് അഴിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോകാൻ സാധ്യത. അപ്പോൾ നമുക്കിവിടെ വയ്ക്കാം. ഓക്കെ, ഇനി ഈ ഒരു കവർ നോക്കി നിൽക്കണം. നല്ല പ്രശ്നമൊന്നുമില്ല.
ഇത് ലൈറ്റ് ഡിഫ്യൂസ് എല്ലായിടത്തും റെഗുലാക്കുന്നത്. ഇവിടെ നനവാകുകയോ പൊടി എന്തെങ്കിലും കണ്ടാൽ തുറക്കാനൊന്നും പാടില്ല. നനഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പാട് വീഴും. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള നനയാതെ നോക്കുക. പറയാമല്ലോ നനഞ്ഞു കഴിഞ്ഞാൽ അത് 2 ഷീറ്റാണ്. ഇത്രയേ ഉള്ളൂ. ഇത് എടുക്കുന്നു, വയ്ക്കാം. ഇത് 6 GB. ഇത് എൻ്റെ റിഫ്ലക്ടർ, കോമൺ റിഫ്ലക്ടർ. അതിനിടയിൽ സ്ക്രൂകളുണ്ടാവും, സ്ക്രൂ വയ്ക്കാൻ. ഇത് മെറ്റൽ ഫ്രെയിമാണ്, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പ്ലാസ്റ്റിക് ആണെങ്കിൽ ചൂട് തീരെ പോകില്ല. ഇത് ടെസ്റ്റ് ചെയ്യാം, ഇതിൻ്റെ കണ്ടീഷൻ ഉണ്ടാവും, നമുക്ക് നോക്കാം. 6 LED ചെയ്തുള്ള 2 സ്ട്രിപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ LED ടെസ്റ്റ് എത്ര നോക്കാം. ഇത് വർക്കിംഗ് അല്ല, ഈ സ്റ്റെപ്പ് പോയിട്ടുണ്ട്. അത് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് 2 മാറണം, അല്ലെങ്കിൽ ലാസ്റ്റ് ചെയ്യില്ല. 10 വെച്ചുണ്ടാവില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ 1 by 1 ആയിട്ട് ടെസ്റ്റ് ചെയ്യണം. ഈ 5 വർക്കിംഗ് ആണ്. ഈ LED പോയത് LED. $3 വോൾട്ടിൻ്റെ ഇത് 3 വോൾട്ടിൻ്റെ 6 18 വോൾട്ട്. ഇത് നമുക്ക് മാറ്റാം. ഈ 2ഉം ഒരേ ബാച്ച് LED ആയതുകൊണ്ട് ഇത് 2ഉം റീപ്ലേസ് ചെയ്യണം. കാരണം വെച്ചാൽ ഒരെണ്ണം ഒരു LED പ്രോബ്ലം അത് മാത്രം മാറ്റിക്കൊണ്ടോ അത് ഷോർട്ട് ചെയ്ത് കൊടുത്ത് സൂത്രപ്പണി ഉപയോഗിച്ചുകൊണ്ടോ കാര്യമില്ല. വൈകാതെ ബാക്കിയുള്ള LEDകളും കംപ്ലൈൻറ്റ് വരും. അത് കാരണം കൊണ്ട് നമ്മൾ ഈ സെറ്റായിട്ട് മാറ്റി കഴിഞ്ഞാൽ 2-3 വർഷം കുഴപ്പമില്ലാതെ അത് ഓടും. ഒരു 3 വർഷം പഴക്കമായ TV ആണ്. അത് ആ സെറ്റ് ആ പെയർ മാറണം, ആ ജോഡി മാറി കഴിഞ്ഞാൽ കറക്റ്റാവും. അപ്പോൾ നമുക്ക് LED ഫിക്സ് ചെയ്തിട്ട് കാണാം. ഈ LED 6 LED 6+6 സെറ്റാണ്. ഇത് 2 ഫിക്സ് ചെയ്യുമ്പോൾ വെച്ചാൽ ഇതിൻ്റെ പുറകിൽ 2 സൈഡ് സ്റ്റിക്കർ വെച്ചിട്ട് നല്ല ഇതിൻ്റെ എല്ലാ ഭാഗവും ഒരേപോലെ ഇതിൽ അമർന്നിരിക്കുന്ന രീതിയിൽ ഒട്ടിക്കണം. അത് നല്ലോണം ചൂട് വരുന്നത്, ഓവറായിട്ട് ഹീറ്റ് ആവുന്നത്. LED ഫുൾ ടൈം ഇറക്കുമ്പോൾ നല്ല ഹീറ്റ് വരും. ആ ഹീറ്റ് എല്ലാം ഒരേപോലെ ഈ ബോർഡിലേക്ക് ഇതിൻ്റെ ബോഡിയിലേക്ക് സ്പ്രെഡ് ചെയ്ത് പോയില്ലെങ്കിൽ
ഓവർ ഹീറ്റായിട്ട് LED കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ടു സൈഡ് സ്റ്റിക്കർ വയ്ക്കും. ഇനി ഒട്ടിക്കാൻ നോക്കുക. രണ്ട് സെറ്റ് LED മാറ്റി വയറുകൾ സോൾഡർ ചെയ്ത് കൊടുത്തു. കണക്ടറുകൾ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് അത് ഇങ്ങനെ ലൂസ് കോണ്ടാക്ട് വരാൻ സാധ്യതയുണ്ട്. അത് കാരണം മാറ്റിയിട്ട് വയറിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സ്ട്രോങ് ആയിട്ട് നിന്നോളൂ. ഓക്കെ, ഇനി പാനലൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഓൺ ചെയ്ത് നോക്കാം. സ്മാർട്ട് ലൈറ്റ് ഓക്കെ ഉണ്ട്. അടിപൊളി. ഇതൊന്ന് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ബോർഡ്, കണ്ടല്ലേ? കോംബോ ബോർഡ്. ബാക്ക്ലൈറ്റ് മാറ്റി നമ്മൾ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്ന 2 സ്ട്രിപ്പാണിത്. ഇത് ഒരു 3 വർഷമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് വരും. ഇത് 12 എണ്ണം ഉള്ളതിൽ 11 എണ്ണം വർക്കിംഗ് ആണ്, അതിൽ 1 എണ്ണം പോയിട്ടുള്ളൂ. പക്ഷേ അത് സീരീസിലാണ് വരുന്നത്. അതിൽ ഏതെങ്കിലും ഒരു LED അധികം വൈകാതെ പോകും. അപ്പോൾ ഇതൊരു സെറ്റായിട്ട് റീപ്ലേസ് ചെയ്താലേ ലാസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ആ പെയർ അങ്ങനെ തന്നെ മാറി. അതിന് ഇത്തിരി ഹൈ ക്വാളിറ്റി പുതിയ മോഡൽ 6 വോൾട്ടിൻ്റെ ബെൻഡ് ടൈപ്പ് ആണ് ഇട്ടേക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോർണറുകൾ, ഈ TV യുടെ എല്ലാ കോർണറുകളിലേക്കും ഒരേപോലെ വിളിച്ചെത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ മോഡൽ വരുന്ന ഈ കോർണർ ടൈപ്പ് ബെൻഡ് ടൈപ്പ് LED. അപ്പോൾ 4 കോർണറിലേക്കും ഒരേപോലെ വിളിച്ചെത്തും. നല്ല കോൺട്രാസ്റ്റും ബ്രൈറ്റ്നസ്സൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ലോങ് ലാസ്റ്റിങ്ങും ആണ് ഈ ടൈപ്പ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇതിന് കുറച്ചുകൂടി അപ്ഗ്രേഡഡ് ആയിട്ടുള്ള മോഡലോട്ട്. ഓക്കെ, സ്റ്റാൻഡ് റിലീസ് ചെയ്യാം. ലോഗോ ഒന്ന് അങ്ങനെ വേണമല്ലോ. സെറ്റൊക്കെ ആയിട്ടുണ്ട്. USB കണക്ട് ചെയ്ത് തരികയാണ്. അത് വേണം. Okay.